കഴിഞ്ഞ ദിവസം ഉപജീവന മാർഗമായിട്ടുള്ള ഒരു ഓട്ടോറിക്ഷ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ട് അത് വിട്ട് കിട്ടാൻ വേണ്ടി പലതവണ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയിട്ടും അത് വിട്ടുകൊടുക്കാതെ ആ സ്റ്റേഷനിലുള്ള എസ് ഐ അനൂപ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാനസികമായി പീഡിപ്പിച്ചിട്ട് അതിൽ മനം നൊന്നിട്ട് സത്താർ എന്ന പേരുള്ള ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സില്ലി ആയിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ പേരിലാണ് ഇയാളുടെ ഓട്ടോറിക്ഷ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്നുള്ള കാര്യം ഞാൻ പറയാം. പക്ഷെ അതിനു മുമ്പ് ഈ ആരോപണ വിധേയനായിട്ടുള്ള എസ് ഐ മറ്റൊരു ഓട്ടോറിക്ഷക്കാരനെ കയ്യേറ്റം ചെയ്യുന്നൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ മേ ബി നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തവർക്കായിട്ട് ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുക്കാം. എന്താണ് സാർ ഇത്? ഞാൻ ആരെങ്കിലും കൊന്നിനോ? നമ്മുടെ നാട്ടിലുള്ള പല പോലീസുകാർക്കും നല്ല അഹങ്കാരമാണ്. ഈ യൂണിഫോം ദേഹത്ത് കയറി കഴിഞ്ഞാൽ അതിവിടെയുള്ള പൊതുജനങ്ങളുടെ മെക്കെട്ട് കയറാനുള്ള ഒരു ലൈസൻസ് ആണെന്നാണ് ഇവിടെയുള്ള പല പോലീസുകാരും വിചാരിച്ചു വെച്ചേക്കുന്നത്. ഈ പോലീസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ജനങ്ങളെ സംരക്ഷിക്കേണ്ട ആൾക്കാരാണ്. ഇവിടെയുള്ള നിയമങ്ങളൊക്കെ ആൾക്കാർ പാലിക്കുന്നുണ്ടോയെന്ന് ശ്രദ്ധിക്കേണ്ട ആൾക്കാർ. പക്ഷേ ഈ പോലീസുകാരനെ ഇവിടെയുള്ള പല നിയമങ്ങളും പാലിക്കാറില്ല. അതിപ്പോൾ വലിയ വലിയ ക്രിമിനൽ ഒഫൻസ് ഇട്ടിട്ട് ഒരാൾ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചെറിയ കാര്യങ്ങൾ പോലും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്ന ടൈമിൽ പാലിക്കേണ്ട നിയമങ്ങൾ പോലും പോലീസുകാർ പാലിക്കാറില്ല. ഇനിയിപ്പോൾ ഒരു പോലീസുകാരൻ സീറ്റ് ബെൽറ്റ് ഇടാത്തത് നമ്മൾ ആരെങ്കിലും പോയിട്ട് ആ പോലീസുകാരനോട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല സാർ എന്ന് ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയാം ഇവരുടെ സ്വഭാവമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. മിക്കവാറും ഈ പോലീസുകാരൻ നമ്മളെ രണ്ട് തെറിയും പറയും, ഇനി അതും അല്ലെങ്കിൽ നമ്മുടെ പേരിൽ എന്തെങ്കിലും കള്ളക്കേസ് അങ്ങ് ചാർത്തി തരും. ഇതിലിപ്പോൾ ഈ ഓട്ടോക്കാരൻ എന്താ ചെയ്തെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അവിടെ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം ഈ ഓട്ടോക്കാരൻ പറയുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. ഞാനിപ്പോൾ ഒരു പെറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിലോട്ട് പോയതാണ്. അപ്പോൾ അത് ചെറിയൊരു പാസഞ്ചറായിട്ടുള്ള ചെറിയൊരു വാക്ക് തർക്കമായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യമായിട്ട് അവർ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് സ്റ്റേഷനിലേക്ക് വിളിച്ച് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയപ്പോഴൊക്കെ അവർ ഇത് പരാതി എന്താണെന്നുള്ളത് അവർ നോക്കിയിട്ട് അവിടെ ഉണ്ടായത് റൈറ്ററല്ല, ഒരു അവിടെ ഉണ്ടായ കോൺസ്റ്റബിളാന്ന് തോന്നുന്നു. അയാൾ ഇരുന്ന് എന്നോട് പറഞ്ഞു, നീ എന്താ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ വിഷയങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ എസ് ഐ കയറി വരുന്നത്. എസ് ഐ കയറി വന്നപാട് എന്താണ് കാര്യം എന്താണെന്ന് പറഞ്ഞ് ഇവരെ കയ്യിൽ നിന്ന്, അതായത് നമ്മുടെ കോൺസ്റ്റബിളിൻ്റെ കയ്യിൽ നിന്ന് പരാതി വാങ്ങിച്ചിട്ടായിട്ട് അത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, വണ്ടിയെടുത്ത് ഉള്ളിലിടുമെന്ന് പറഞ്ഞു. അല്ല, നീ വണ്ടിയെടുത്ത് ഉള്ളിലിടുമോ? നീ അങ്ങനെ, അതായത് ഒരു ഒരാളോട് പോലീസ് സ്റ്റേഷനിൽ പോയി, ഒരു ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു. ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ, ജനമിത്ര പോലീസ് സ്റ്റേഷൻ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഇയാൾ കയറി വന്നിട്ട് ഇങ്ങനൊരു സീൻ ഉണ്ടാക്കുന്നു. അങ്ങനെ അയാൾ സംസാരിക്കുന്ന ലെവല് തന്നെ ശരിയില്ല. അയാളുടെ ആ പ്രകോപനമായ രീതി കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്താൽ, കൂടുതലൊന്നും സംസാരിക്കാൻ തന്നില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചെയ്തു, അവിടെ നിന്ന് ഞാൻ പുറത്തോട്ട് വന്നു. അങ്ങനെ പുറത്ത് വന്ന് എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരു സംഭവം, ഒരു കള്ളക്കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്, കള്ളക്കേസ് തന്നെയാണ് യഥാർത്ഥത്തിൽ നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാനതൊന്ന് അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, നീ ഒരു പണിയെടുക്കും, നീ എൻ്റെ സ്റ്റേഷനിൽ പോകണ്ട, ഞാൻ വന്നിട്ട് നിൽക്കെന്ത് ചെയ്യാം, അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ആ സുഹൃത്ത് വരുള്ളൂ. ഞാൻ ആ സ്റ്റേഷൻ്റെ നേരെ മുമ്പിലുള്ള സ്റ്റാൻഡിൽ തന്നെ വണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഇരുന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സുഹൃത്ത് എത്തിയിട്ടില്ല, പെട്ടെന്നുണ്ട് ജീപ്പ് വന്നിട്ട് ക്രോസ് ചെയ്ത് നിൽക്കുന്നു എൻ്റെ മുമ്പിലേക്ക്. അങ്ങനെ ഈ ജീപ്പ് ക്രോസ് ചെയ്ത് നിന്ന് അതിൽ നിന്ന് എസ് ഐ ഇറങ്ങി വന്ന പാടെ എൻ്റെ കോളറ് പിടിക്കുന്നു. കോളറ് പിടിച്ച് ഞാൻ വണ്ടിയിലുണ്ട്, കോളറ് പിടിച്ച് പുറത്തിടുന്നു. എന്നിട്ടായിട്ട് ഇവൻ വണ്ടി മൊത്തം നോക്കുന്നു, സെർച്ച് ചെയ്യുന്ന, എന്നിട്ട് ചാവി ഉണ്ടോ നോക്കി, ചാവി പക്ഷേ എൻ്റെ പോക്കറ്റിലാണ്, ചാവി കിട്ടിയില്ല അയാൾക്ക്. ഇയാൾ എന്നിട്ട് പറഞ്ഞ് വണ്ടി നിന്നോട് ഉള്ളിലിടാൻ പറഞ്ഞിട്ട്, അതായത് ഏത് രീതിയിലാണോ ഒരാളോട് പബ്ലിക്കിൽ പോലും, ഇവർക്ക് എന്ത് പ്രോട്ടോകോൾ. ഇതിലിപ്പോൾ ഈ ഓട്ടോക്കാരൻ പറയുന്നുണ്ട്, ഈ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ചെന്നപ്പോൾ എസ്പെഷ്യലി എസ് ഐ വളരെ മോശമായിട്ടാണ് പെരുമാറിയെന്നുള്ളത്. ഈ ആത്മഹത്യ ചെയ്ത ഓട്ടോക്കാരനും അദ്ദേഹത്തിൻ്റെ വീഡിയോ പറഞ്ഞിട്ടുള്ളത് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അപമര്യാദയായിട്ട് എല്ലാവരും പെരുമാറിയെന്നുള്ളതാണ്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ഈ ജനമൈത്രി എന്നൊക്കെയുള്ളത് പോലീസിൻ്റെ പേരിൽ മാത്രമേ ഉണ്ടാവും. എല്ലാ പോലീസ് സ്റ്റേഷനിൽ പോയാലും എല്ലാവരും ഒന്നും പറയുന്നില്ല. പക്ഷേ എല്ലാ സ്റ്റേഷനിലും ചിലപ്പോൾ ഒരാളെങ്കിലും ഉണ്ടാവും ഇതുപോലെ വളരെ മോശമായിട്ട് പെരുമാറുന്ന ആൾ. എൻ്റെ ലൈഫിലും എനിക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ബസ് നിർത്താത്തതിൻ്റെ എന്തോ ബേസിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നു. അപ്പോൾ ഈ എസ് ഐനെ പോയിട്ട് കണ്ടിട്ട് ഞങ്ങൾ പരാതി എന്തോ കൊടുക്കുന്നതിൽ ഞാൻ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ സാറിനൊന്നും വിളിച്ചിട്ട് പരിചയമല്ല, അല്ലെങ്കിൽ നമ്മൾ നോർമലി ഒരാളോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിനിടയിൽ ഞാൻ ആ എസ് ഐയെ നിങ്ങളത് കൊടുത്തില്ലെന്ന് അങ്ങനെ എന്തോ സംസാരിച്ചു. ഇദ്ദേഹം പെട്ടെന്ന് ദേഷ്യത്തോടെ, നീ എത്ര കിലോടാ പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ സംസാരിക്കണം. അപ്പോൾ ഞാൻ പ്ലസ് വൺ ആണെന്ന് പറഞ്ഞു. പ്ലസ് വൺ എത്തിയിട്ടും ടാഷ് മോനെ നിനക്ക് ഇതുവരെ ഒരു ഓഫീസിൽ വന്നിട്ട് ഒരു ഓഫീസറോടെ എങ്ങനെ സംസാരിക്കാമെന്നറിയില്ലേ,
നിന്റെ കർണം ഞാൻ അടിച്ചു പൊളിക്കും ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്നുള്ളത് വളരെ ദേഷ്യത്തോടെ സംസാരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ ചെറിയ പ്രായത്തിൽ പകച്ചുപോയി ബാല്യം എന്നൊക്കെ പറയുന്ന ആ അവസ്ഥയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നിങ്ങൾ എല്ലാവർക്കും ഇതുപോലുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? എല്ലാ പോലീസുകാരും ഇതുപോലെയാണെന്നൊന്നും പറയുന്നില്ല. എനിക്കിതുപോലെ വളരെ മോശം എക്സ്പീരിയൻസ് ഉണ്ടായ പോലെ തന്നെ നല്ല എക്സ്പീരിയൻസും പോലീസുകാരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ ഹെൽമെറ്റ് ഇല്ലാതെ വിളിച്ചതിന് എസ് ഐയെ കാണാൻ പറഞ്ഞു. സ്റ്റേഷനിൽ പോയിട്ട് എസ് ഐയെ കണ്ടത്, അങ്ങനെ എസ് ഐ കണ്ടപ്പോൾ വളരെ മാന്യമായിട്ടാണ് അയാൾ പെരുമാറിയത്. അതുപോലെ തന്നെ ഹെൽമെറ്റ് ഇടാതെ സഞ്ചരിച്ചുള്ള പ്രശ്നങ്ങളും അപകടങ്ങളൊക്കെ അതിനെപ്പറ്റി നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാൾ ഇയാളുടെ ഫോണിൽ വീഡിയോസ് ഒക്കെ കാണിച്ചു തന്നിട്ട് നമുക്ക് നല്ലൊരു ബോധവൽക്കരണം തരാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ ചായ കുടിക്കുന്ന സമയമായതുകൊണ്ട് ചായ കൂടെ തന്നിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത് അവിടെ. അതുപോലെ തന്നെ ഇതുപോലെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ കേസിൽ ആരോപണം വന്നിട്ടുള്ള എസ് ഐയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു സസ്പെൻഷനുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. സസ്പെൻഷൻ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു വെക്കേഷൻ പോലെ തന്നെയാണ്. ഇവർക്ക് ഹാഫ് സാലറിയും കൊടുക്കും. അതൊക്കെ വെറുതെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു മാർഗ്ഗമായിട്ടാണ്. ഇപ്പോൾ ഈ കേസിന് എന്നുള്ളതല്ല, വളരെ ഗുരുതരമായിട്ടുള്ളൊരു കേസാണെങ്കിൽ പോലും ഇവിടെ മാക്സിമം ആരും ഡിസ്മിസ് ചെയ്യുന്ന കേസൊക്കെ വളരെ റയറായിട്ടാണ് ഉണ്ടാവുക. മാക്സിമം സംഭവിക്കുന്ന ഒരു സസ്പെൻഷൻ ആയിരിക്കും. പോലീസുകാരുടെ പെരുമാറ്റത്തെ പറ്റി ഒരുപാട് കംപ്ലൈൻറ്റ് പല ആൾക്കാർക്കും പറയണ്ടോ? ഇപ്പോൾ കുറച്ച് മുമ്പ് സോഷ്യൽ മീഡിയ കണ്ട ഒരു വീഡിയോ ആണ് ഞാനിവിടെ കൊടുക്കാം. മനസ്സിലായി? എന്റെ മറ്റേ തന്തല്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. നീ വിക്കരുത് പോ, ഞാൻ കാണിച്ചാലും. ഞാനേ ഇവിടെ കൊടുക്കുന്നവർക്ക് എല്ലായിടത്തും ലീവ് കൊടുത്ത് മര്യാദയ്ക്കാണ് വയ്ക്കുന്നത്. എന്റെ തന്തല്ലാത്ത സ്വഭാവം നീ എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. കേട്ടല്ലേ, എന്റെ സ്വഭാവം നീ എടുപ്പിക്കരുത്. നീ ഒന്ന് സിക്ക് ചെയ്ത് ഒരു റിക്വസ്റ്റും വേണ്ട. നീ നിനക്ക് ഞാൻ നാളെ ലീവ് എടുക്കില്ല. നീ കേട്ടാ, നീ സിക്ക്. നീ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. നീ എന്താ കോപം പറയണ്ട. നീ കേട്ടോ, സർവീസ് നീ നാളെ സിഎല്ലി തരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ പോലീസുകാരൻ അതേ സ്റ്റേഷനിൽ തന്നെ വർക്ക് ചെയ്യുന്ന അയാളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു പോലീസുകാരനോടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അയാളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനോട് അയാൾ ഇങ്ങനെയാണ് പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പരാതി പറയാൻ വരുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽ ചിലപ്പോൾ കോംപ്രമൈസ് ഒക്കെ ആവേണ്ട കാര്യങ്ങൾക്ക് വരുന്ന ഒരാളോട് എങ്ങനെയായിരിക്കും പെരുമാറാന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പല പോലീസുകാരും ഇവിടെ ഇതിലും മോശമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നതും പെരുമാറുന്നതൊക്കെ. ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്തിട്ടുള്ള സത്താർ എന്ന് പറയുന്ന ഇയാളുടെ ഓട്ടോറിക്ഷ കഴിഞ്ഞ വ്യാഴ്ചയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യത്തിനാണ് ഇത് ആക്ച്വലി കസ്റ്റഡിയിൽ എടുക്കുന്നത്. ട്രാഫിക് ഉള്ളൊരു സമയത്ത് ഈ സത്താർ എന്ന് പറയുന്ന വ്യക്തി ലെഫ്റ്റോ റൈറ്റോ കയറിയിട്ട് വണ്ടി എടുത്ത് പോവുകയും അപ്പോൾ പെട്ടെന്നൊരു ഗാർഡ് ഫ്രണ്ടിലേക്ക് ചാടിയിട്ട് ഇതിലൂടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടി തടഞ്ഞു നിർത്തുക ചെയ്തത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും പോകാൻ പറ്റാത്തതുകൊണ്ട് ഇയാൾ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അങ്ങനെ ഇയാൾ എസ് ഐനെ വിളിച്ചിട്ട് എസ് ഐ ചാവി എടുത്ത് പോവാണ്. അങ്ങനെ അവിടെ വലിയൊരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ എസ് ഐ വണ്ടി എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിടാണ്. നിസ്സാരമായിട്ട് പെറ്റി കേസ് അടിച്ചു കൊടുന്ന ഒരു കേസാണിത്. അതിലാണ് ഈ എസ് ഐയുടെ ഈഗോ കാരണം ഇയാളെ ഒരുപാട് ദിവസം സ്റ്റേഷനിൽ കയറ്റി മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ ഇയാൾ വണ്ടി വിട്ട് കിട്ടാൻ വേണ്ടി DYSP വരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ DYSP വിളിച്ചു പറഞ്ഞിട്ടും ഈ പോലീസുകാരന് ഇയാളുടെ ഈഗോ കാരണം ഈ വണ്ടി വിട്ടു കൊടുക്കുന്നില്ല. അതിലങ്ങനെ മനം നിന്നിട്ടാണ് ഫേസ്ബുക്കിലൂടെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇയാൾ ആത്മഹത്യ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചു ചെല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്കും ഡോറ് ക്ലോസ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ഓണർ വന്നിട്ടാണ് ഡോറ് വിളിച്ചിട്ട് അകത്തേക്ക് കയറുന്നത്. പക്ഷെ അപ്പോഴേക്കും ഇയാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ ഒരാളുടെ ഒരു പോലീസുകാരൻ്റെ ഈഗോ കാരണം ഒരാളുടെ ജീവിതമാണ് ഇല്ലാതായി പോയിട്ടുള്ളത്. ഈ ഓട്ടോക്കാരൻ പറയുന്നത് അയാൾക്ക് ഉപജീവന മാർഗ്ഗമായിട്ടുള്ളത് ഈ ഓട്ടോ ആയിരുന്നു. അപ്പോൾ 4 ദിവസമായിട്ട് അയാൾക്ക് വീട്ടിലേക്കൊന്നും പൈസ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള മാനസിക ബുദ്ധിമുട്ട് കാരണമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്.